Hello dear friends, today we can discuss psychology multiple choice questions for all nursing exam. We have very important items, multiple choice questions answer matram paranju poga question answer matrana nammal discuss cheynathu session le video arengilum pudhiya aalukal undengil channel subscribe cheyana onnodu oorpikkana video ishtamanengil like cheya. First question, the basic unit of society is individual, panchayat, family, block. Correct answer is family. The basic unit of society, family. Nerthe PSC choicha question. Next question, social learning theory was developed by Albert Dakin, Albert Bandura, Albert Einstein, Alfred Hitchcock. Correct answer is Albert Bandura. Social learning theory was developed by Albert Bandura. Orka. Next question. In Freud's theory of personality, the id operates by secondary process, the superego obeys the pleasure principle, the ego obeys the reality principle, none of the above. Correct answer is the ego obeys the reality principle. In Freud's theory of personality, ego obeys the reality principle. നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് ഇഡ് ഈഗോ സൂപ്പർ ഈഗോ. അപ്പോൾ ഇഡ് എന്ന് പറയുമ്പോൾ പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്, ഈഗോ എന്ന് പറയുമ്പോൾ റിയാലിറ്റി പ്രിൻസിപ്പിൾ ആണ്, സൂപ്പർ ഈഗോ എന്ന് പറയുമ്പോൾ മൊറാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. സോ ഈഗോ ഒബേയ്സ് ദ റിയാലിറ്റി പ്രിൻസിപ്പിൾ. ഇഡ് ആണെങ്കിൽ പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്, സൂപ്പർ ഈഗോ ഈഗോ ആണെങ്കിൽ മൊറാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. റിയാലിറ്റി പ്രിൻസിപ്പിൾ ആണ് ഈഗോ. Next question, psychology may be defined as the study of dash and dash, behavior and mental process, mental states and physical states, thoughts and emotions, mental health and mental illness. Correct answer is behavior and mental process. Psychology may be defined as the study of behavior and mental process. Next question, an individual becomes a member of social group through the process of aging, maturation, socialization, learning. Correct answer is socialization. An individual becomes a member of social group through the process of socialization. Next question, who is the founder of Gestalt psychology? Kurt Kafka, Max Wedmer, Kurt Lewin, Wolfgang Kafka. Correct answer is Max Wedmer. Who is the founder of Gestalt psychology? Max Wedmer. Gestalt psychology kandupidichathu Max Wedmer aanu, orthu vekkuka. Next question, who is the founder and the principal proponent of psychoanalysis? Sigmund Freud, E.B. Titchener, C.G. Jung, Alfred Adler. Proponent of psychoanalysis nammal nerthe padichana Sigmund Freud aanu. He is the founder of psychoanalysis, psychoanalytic theory. Psychoanalytic theory la nammal fundamental structure of human mind ne patti padichathana, that is id, ego and super ego. Next question, acquisitions of skill is known as cognitive learning, affected learning, learning by conditioned reflex, psychomotor learning. Correct answer is psychomotor learning. So acquisition of skills is known as psychomotor learning. നേരത്തെ നമ്മൾ ബ്ലൂംസ് ടാക്സോണമി പഠിച്ചതാണ്. അപ്പൊ അതിൽ പറഞ്ഞിരുന്നു കൊഗ്നിറ്റീവ് ഡൊമൈൻ ഉണ്ട്, അഫക്റ്റീവ് ഡൊമൈൻ ഉണ്ട്, സൈക്കോമോട്ടർ ഡൊമൈൻ ഉണ്ട്. കൊഗ്നിറ്റീവ് ഡൊമൈന് നമ്മൾ നോളജിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പഠിക്കുകയാണ്, എക്സാം എഴുതുകയാണ്, അപ്പോൾ നോളജ് വർക്ക് ചെയ്യുകയാണ്. അതാണ് കൊഗ്നിറ്റീവ് ഡൊമൈൻ വരുന്നത്. സൈക്കോമോട്ടർ ഡൊമൈനിൽ നമ്മൾ പറഞ്ഞിരുന്നു സ്കില്ലാണ്. ഇപ്പോൾ നമ്മൾ പ്രാക്ടിക്കൽ എക്സാം ചെയ്യുന്നു, ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്ത് പഠിക്കുകയാണ്, നാച്ചുറൽ ആയിട്ട് ചെയ്ത് പഠിക്കുകയാണ്, ദാറ്റ് ഈസ് സൈക്കോമോട്ടർ ലേണിംഗ്. അഫക്റ്റീവ് ഡൊമൈനിൽ നമ്മൾ ഇമോഷണൽ ഇമോഷൻ അല്ലെങ്കിൽ
ആ ഒരു ബിഹേവിയർ എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണ്, അത് പഠിക്കുന്നതാണ് അഫക്റ്റീവ് ഡൊമൈൻ. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതാണ്. ആ വീഡിയോ നിങ്ങൾ ഒന്നുകൂടെ കാണണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ സ്പെഷ്യൽ എബിലിറ്റി ടു ലേൺ ആൻഡ് ഡെവലപ്പ് പർട്ടിക്കുലർ സ്കിൽ ഈസ് നോൺ ആസ് ആറ്റിറ്റ്യൂഡ് ആപ്റ്റിറ്റ്യൂഡ് അച്ചീവ്മെന്റ് ഇന്റലിജൻസ്. കറക്റ്റ് ആൻസർ ഈസ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. A special ability, aptitude means is a special ability to learn and develop particular skill, that is aptitude. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ആളുകൾക്ക് ഒരു പ്രത്യേക സ്കില് ഉണ്ടാവും. ഇപ്പം ഡ്രോയിങ്ങിനൊരു സ്കില് ഉണ്ടാവും, അവർക്ക് പ്രത്യേകിച്ച് പഠിക്കാനൊന്നൊരു സ്കില് ഉണ്ടാവില്ല, പക്ഷെ സ്പെഷ്യൽ ആയിട്ടുള്ള എബിലിറ്റിയാണ്. ഡ്രോയിങ് കുക്കിങ് അതൊക്കെ ആപ്റ്റിറ്റ്യൂഡാണ്. Next question, the ability to think, to learn from experience, to solve problems and to adapt to new situation is called memory, behavior, intelligence, attitude. Correct answer is intelligence. The intelligence in the definition ana, the ability to think, to learn from experience, to solve problems and to adapt to new situation is called intelligence. North vechukka. Next question, the modern psycholinguistic theory was developed by Chomsky, Kohler, Piaget, Kohlberg. Correct answer is Chomsky. The modern psycholinguistic theory was developed by Chomsky. Psycholinguistic theory nu parayumbo the mental process that occur in human brain. A person who perceives and produce a language. ഒരു പേഴ്സൺ ഒരു ലാംഗ്വേജ് പ്രൊഡ്യൂസും പ്രസീവ് ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു ഹ്യൂമൻ ബ്രെയിനിലുള്ള ആ ഒരു മാറ്റങ്ങൾ, ദാറ്റ് ഈസ് സൈക്കോലിംഗ്വിസ്റ്റിക് തിയറി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സിഗ്മണ്ട് ഫ്രോയിഡ് ഈസ് റിഗാർഡഡ് ആസ് ദ ഫാദർ ഓഫ് ഡാഷ് ഇൻ സൈക്കോളജി. ജെസ്റ്റാൾട്ട് സ്കൂൾ, ബിഹേവിയറിസ്റ്റിക് സ്കൂൾ, ഫംഗ്ഷണാലിസ്റ്റിക് സ്കൂൾ, സൈക്കോ അനലിറ്റിക് സ്കൂൾ. കറക്റ്റ് ആൻസർ ഈസ് സൈക്കോ അനലിറ്റിക് സ്കൂൾ. Sigmund Freud is regarded as the father of psychoanalytic school in psychology. Psychoanalytic theory എന്നാണ് ഉദ്ദേശിക്കുന്നത്, that is in psychology നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. Who is the founder of individual psychology? David Hull, Thorndike, Alfred Binet, Alfred Adler. Correct answer is Alfred Annel. Alfred Adler is the founder of individual psychology. ആൽഫ്രഡ് ആഡ്ലർ ആണ് സൈക്കോളജിയിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിന് വളരെയധികം സാധ്യതകളുണ്ട് ഒന്ന് മനസ്സിലാക്കിയത്. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമ്മളുടെ മനസ്സിനെ വല്ലാണ്ട് സ്വാധീനിക്കുന്നു എന്ന് പഠനം നടത്തിയ വ്യക്തിയാണ് ആൽഫ്രഡ് ആഡ്ലർ. അപ്പോൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ പറ്റി എന്തെങ്കിലും ഒരു പഠനം നടത്തിയ വ്യക്തിയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ ആൽഫ്രഡ് ആഡ്ലർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫോർ ദ ഫസ്റ്റ് ടൈം ദ വേർഡ് സൈക്കോളജി ഈസ് ഇൻട്രൊഡ്യൂസ്ഡ് ബൈ റുഡോൾഫ് ഗോക്കൽ, വില്യംസ് ജെയിംസ്, Sigmund Freud, C.G. Jung. Correct answer is Rudolf Gockel. For the first time, the word psychology is introduced by Rudolf Gockel. The father of modern psychology is Sigmund Freud. Who is the father of experimental psychology? William Wood, Sigmund Freud, C.G. Jung, E.B. Titchener. Correct answer is William Wundt. Who is the father of experimental psychology? William Wundt. Next question, who proposed the concept of introvert and extrovert personality? But extrovert nana Freud, Wilhelm Wundt, Carl Jung, Adler. Correct answer is Carl Jung. Carl Jung proposed the concept of introvert and extrovert personality. Appo namukku introvert ennu parayumba ariyam antarmugan, appo extrovert ennu parayumba ellavarodum valare nannayi samsarichu parichaya bhagam kaanikkunna aalana extrovert. So aa oru personality kandupidichathu Carl Jung aanu. Which include of psychosexual development stage, industry versus inferiority, trust versus mistrust, autonomy versus shame and doubt, oral anal. So ഇതിൽ സൈക്കോ സെക്ഷൽ ഡെവലപ്മെന്റ് സ്റ്റേജിൽ വരുന്നത്
ഓറൽ ഏനൽ ആണ് സോ സൈക്കോ സെക്ഷൽ ഡെവലപ്മെന്റ് സ്റ്റേജ് ഫ്രൂയിഡ് ആണ് സിഗ്മണ്ട് ഫ്രൂയിഡിന്റെ തിയറി ആണ് സോ ആ ഒരു സ്റ്റേജ് കണ്ടുപിടിച്ചത് സിഗ്മണ്ട് ഫ്രൂയിഡ് ആണ് ഓറൽ ഏനൽ ഫാലിക് ലാറ്റൻസി ജെനിറ്റൽ അങ്ങനെ ഉള്ള ഒരു അഞ്ച് സ്റ്റേജ് ആണ് സൈക്കോ സെക്ഷൽ സ്റ്റേജ് അപ്പം ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് ഓട്ടോണമി വേഴ്സസ് ഷൈം ആൻഡ് ഡൗട്ട് ഒക്കെ സൈക്കോ സോഷ്യൽ എറിക്സൺ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് സ്റ്റേജസ് ആണ് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്തതാണ് അപ്പൊ എറിക്സൺ സൈക്കോ സോഷ്യൽ സ്റ്റേജസും അതുപോലെ ഫ്രൂഡിന്റെ സൈക്കോ സെക്ഷൽ തിയറി ആയിട്ട് മാറിപ്പോരുത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഡ്യൂക്കേഷണൽ സൈക്കോളജി ഡിസ്ക്രൈബ്സ് ആൻഡ് എക്സ്പ്ലെയിൻ ദ ലേണിംഗ് എക്സ്പീരിയൻസ് ഓഫ് ആൻ ഇൻഡിവിജ്വൽ ഫ്രം ബർത്ത് ത്രൂ ഓൾഡ് ഏജ് ഹു സേസ് ദിസ് സി ഇ സ്കിന്നർ ക്രോ ആൻഡ് ക്രോ എച്ച് ആർ ബട്ടിയ നൺ കറക്റ്റ് ആൻസർ ഈസ് ക്രോ ആൻഡ് ക്രോ ക്രോ ആൻഡ് ക്രോ പറഞ്ഞതാണ് എഡ്യൂക്കേഷണൽ സൈക്കോളജി ഡിസ്ക്രൈബ്സ് ആൻഡ് എക്സ്പ്ലെയിൻസ് ദ ലേണിംഗ് എക്സ്പീരിയൻസ് ഓഫ് ആൻ ഇൻഡിവിജ്വൽ ഫ്രം ബർത്ത് ത്രൂ ഓൾഡ് ഏജ് ബർത്ത് മുതൽ പ്രായമുള്ള ആകുന്നത് വരെ എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്നാണ് പറഞ്ഞത് അങ്ങനെയാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തത് അപ്പൊ എഡ്യൂക്കേഷൻ സൈക്കോളജി എന്ന് പറയുമ്പോൾ അതിനകത്ത് ലേണറും ടീച്ചറും ലേണിംഗ് പ്രോസസ്സും ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് അപ്പം ഏതൊക്കെ പ്രോസസ്സാണ് എഡ്യൂക്കേഷൻ സൈക്കോളജിയിൽ ഉള്ളതെന്ന് ചോദിച്ചാൽ ലേണർ ടീച്ചർ ലേണിംഗ് പ്രോസസ്സൊക്കെ ഉള്ളതാണ് സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എ ഗിഫ്റ്റഡ് ചൈൽഡ് ഐ ക്യു ഈസ് മോർ ദാൻ ഓർ ഈക്വൽ ടു 120 മോർ ദാൻ ഈക്വൽ ടു 100 മോർ ദാൻ ഓർ ഈക്വൽ ടു 130 85 ടു 115 കറക്റ്റ് ആൻസർ ഈസ് മോർ ദാൻ ഇയർ ഈക്വൽ ടു 130 ഗിഫ്റ്റഡ് ചൈൽഡ് ഐ ക്യു ഈസ് മോർ ദാൻ ഓർ ഈക്വൽ ടു 130 അപ്പൊ നോർമൽ ഐ ക്യു എത്രയെന്ന് ചോദിച്ചാൽ 85 ടു 115 ആണ് ഇതാണ് ഒരു സാധാരണ ആളുകളിലുള്ള ഐ ക്യു ആണ് 85 ടു 115 അപ്പൊ ചില കുട്ടികളുടെ ഐ ക്യു കൂടുതലായിരിക്കും അപ്പം മോർ ദാൻ ഓർ ഈക്വൽ ടു 130 ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു ഗിഫ്റ്റഡ് ചൈൽഡ് ആണ് ഐ ക്യു വളരെ കൂടുതലുള്ള ഒരു ചൈൽഡ് ആണ് ദാറ്റ് ഇസ് കോൾഡ് ഗിഫ്റ്റഡ് ചൈൽഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ലാർജസ്റ്റ് സെൻസ് ഓർഗൻ ഓഫ് അവർ ബോഡി ഈസ് സെൻസിറ്റീവ് ടു ലൈറ്റ് ടച്ച് സൗണ്ട് കെമിക്കൽ കോൺസെൻട്രേഷൻ കറക്റ്റ് ആൻസർ ഈസ് ടച്ച് അപ്പൊ ലാർജസ്റ്റ് സെൻസ് ഓർഗൻ സ്കിന്നാണ് സ്കിൻ ഈസ് സെൻസിറ്റീവ് ടു ടച്ച് ലാർജസ്റ്റ് സെൻസിറ്റീവ് ഓർഗൻ സ്കിൻ സ്കിൻ ഈസ് സെൻസിറ്റീവ് ടു ടച്ച് സോ അത്രേ ഉള്ളൂ താങ്ക് യു ഓൾ ഫോർ വാച്ചിങ് ദിസ് വീഡിയോസ് സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക വീഡിയോ നിങ്ങളുടെ ചാനലിൽ ആരെങ്കിലും പുതിയ ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ദിവസവും വീഡിയോ പുതിയ പുതിയ വീഡിയോകൾ വരുന്നതായിരിക്കും താങ്ക് യു ഫോർ വാച്ചിങ്